മാറിയിട്ടില്ല. നല്ലൊരു മഴയുടെ റെയിൻ ഡ്രോപ്സ് ഒപ്പിയെടുത്തിരിക്കുകയാണ്. മഴത്തുള്ളികൾ നല്ല സ്മൂത്തായിട്ട് അതങ്ങനെ എന്താ പറയുക, മഴത്തുള്ളി മണ്ണിലിങ്ങനെ അല്ല റോഡിലിങ്ങനെ വന്ന് വീഴുന്നത് നല്ല HD ക്വാളിറ്റിയിൽ എടുത്തിരിക്കുകയാണ്. പിന്നെ വന്നിട്ട് നമുക്ക് നാച്ചുറലായിട്ടുള്ള മഴ അങ്ങനെയുള്ള ശരിക്കും കണ്ടിട്ടില്ലല്ലോ. നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഫോട്ടോഗ്രാഫിൽ നോക്കുമ്പോൾ വ്യത്യാസമാണ്. പിന്നെ കാറിൻ്റെ വിൻഡോയിലൊക്കെ മഴ ഇതായിട്ടുള്ള തുള്ളികൾ, റെയിൻ ഡ്രോപ്സ്, അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാനിടാം. ഇപ്പോൾ എനിക്ക് ഒരുപാട് സ്ട്രെയിൻ ചെയ്ത് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ മാറിയിട്ടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ മാസം 26-ാം തീയതി എന്തോ തുടങ്ങിയ പനി മാസ്ക് വയ്ക്കാതെ പോയതാണ്. കല്യാണത്തിന് കിട്ടിയതാണ്. കുറച്ച് മാറും പിന്നെയും വരും. അപ്പോൾ നമ്മൾ വീട്ടിലത്തെ പണികളൊക്കെ ചെയ്യുകയില്ല. അപ്പോൾ ഞാൻ തുടക്കമൊന്നും പറയാൻ പറ്റിയില്ല, എനിക്ക് പനിയായതുകൊണ്ട്. അപ്പോൾ ഹലോ ഫ്രണ്ട്സായി ഇപ്പോൾ പറയാം. എല്ലാവർക്കും സുഖമാണ്. സൂക്ഷിക്കുക കേട്ടോ. മഴയത്ത് നിങ്ങൾ നല്ലോണം സൂക്ഷിക്കുക. അപകടങ്ങളൊന്നും പറ്റി വയ്ക്കരുത്. അപ്പോൾ നമ്മൾ കുറച്ച് 2-3-4 ദിവസം കഴിഞ്ഞാൽ തല നനച്ചിട്ട് കുളിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നല്ല ടർക്കി ചുടുവെള്ളത്തിൽ പിഴിഞ്ഞിട്ട് തുടച്ചെടുത്താലും മതി. അപ്പോൾ നമുക്ക് റെയിൻ ഡ്രോപ്സിൻ്റെ വീഡിയോ കാണാം. ഓക്കെ, ബൈ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സൗണ്ട് വന്നിട്ടുണ്ടോയെന്ന് അറിയില്ല, ഭയങ്കര ചുമ വരുന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ Saleema.